ലീലാവതി കുഞ്ഞെന്നില്ലേ? അയ്യോ ആപ്പിലായി ലീലാവതി കുഞ്ഞെ, ആപ്പിലായി. ആരാപ്പിലായില്ലേ ചേച്ചി? ആ പത്മകുമാർ രമേശനും ഉണ്ടല്ലേ, അപ്പുറത്തെ രമ്യ കുഞ്ഞിന്റെ പുറകെ കിടന്ന് ശല്യം ചെയ്യണത് ഇപ്പൊ പ്രശ്നമായി. ഇപ്പൊ അവന്മാരെ പുറകെ വിശ്വാസാറിന്റെ ഒരു കണ്ണുകൂടിയുണ്ട്. സതികുഞ്ഞിന്റെ കൂടി നിർബന്ധം. ആ രമ്യ നല്ലൊരു വിരട്ട് കൊടുത്താൽ മതിയായിരുന്നു, സംഗതി അവസാനിച്ചേനെ. രമ്യ കുഞ്ഞിന്റെ ആട്ടും തുപ്പും വരെ അവന്മാർക്ക് സന്തോഷായിരിക്കും. ഇപ്പോ ഗ്രഹനാഥനല്ലേ ഇടപെട്ടിരിക്കണത്. അയ്യോ എന്ത് നീ ഇങ്ങനെ ചുമ്മാ റോഡ് ചുറ്റിക്കറങ്ങി നിൽക്കില്ലേ? നാട്ടുകാരുണ്ടാ മോശം. ജോലി ഇല്ലാത്തവരിങ്ങനെ ചുറ്റിക്കറങ്ങും, പക്ഷെ പഠിക്കാൻ പോണ പിള്ളേരിങ്ങനെ ചുറ്റിക്കറങ്ങല്ലേ കേട്ടാ. അതിപ്പോ ഞാൻ പറഞ്ഞ പോലെ സംഭവിച്ചു. ഇവ മിഥുനങ്ങളെ പോലെ വരുന്നുണ്ടില്ലേ? പത്മകുമാരെ അറിയാൻ പാരാണല്ലേ. പപ്പ, രമേശ, നിങ്ങളെന്താ ഇവിടെ? ഞാനൊരു കൂട്ടുകാരനെ കത്തിക്ക. ഞാനും ഒരു ഫ്രണ്ടിനെ കത്തിരിക്കുകയാണ് ഇവിടെ. രണ്ടുപേർക്കും പൊതുവായി ഒരു കൂട്ടുകാരനാണോ അതോ ഇനി ഒരു കൂട്ടുകാരൻ വേറെ ഒരു കൂട്ടുകാരൻ? ഞങ്ങളുടെ വീട്ടിലേക്ക് വരുന്നേ വാ, നമുക്ക് ഒരുമിച്ച് ഇറങ്ങാം. അതെ അതെ, ശരി രമ്യ വാ. ഞാനൊരു കാര്യം പറയട്ടെ, നമ്മള് ശത്രുക്കളൊക്കെ തന്നെ, പക്ഷെ നമ്മുടെ ഇടയിൽ ഒരു പൊതു ശത്രു വന്നാൽ നമ്മൾ ഒന്നിക്കണം, മനസ്സിലായ? അതെ, അളിയൻ രക്ഷാർത്ഥ വിളിക്കുക. സാവിത്രിച്ച് സഹിച്ചൂടെ പറഞ്ഞിട്ടാ. ഏതായാലും രക്ഷകർത്താവിനെ പെട്ടെന്ന് പിരിച്ചയക്കും. നീ എന്റെ കൂടെ നിൽക്കുമല്ലോ, സത്യം ചെയ്യും. അല്ല, ഈ സത്യമാണെങ്കിൽ എനിക്ക് വേണ്ട, ആത്മാർത്ഥ ഒരുത്താ മതി, ഇത് മതി. വാടാ, നമുക്ക് ഇതിനൊരു തീരുമാനം ഉണ്ടാക്കാം. ചീകിച്ചീക്കാനകത്തൊന്നും ഇല്ല. അളിയ എന്താ അളിയ? അല്ല, മോശം, ഭയങ്കര മോശം തന്നെ. ഭയങ്കര മോശം? എന്ത് മോശം? അല്ല, ഇങ്ങനെ അപ്പുറത്തെ പെൺകുട്ടിയുടെ പിറകെ ഇങ്ങനെ കോളേജിലൊക്കെ പോകുന്നത് ആൾക്കാർ ഇപ്പൊ തന്നെ ഓരോന്ന് പറഞ്ഞു തുടങ്ങി. ഏതാൾക്കാര്? പല ആൾക്കാരും. അളിയും വെറുതെ ഇങ്ങനെ അപവാദം കേൾക്കണ്ട. ആ കുട്ടിയെ വേണമെങ്കിൽ ഞാൻ തന്നെ ഇപ്പൊ കോളേജ് കൊണ്ടാക്കാം. വേണ്ട അളിയ, ഈ അപവാദം ഞാൻ അങ്ങ് കേട്ടോളാം. പക്ഷേ ഞാൻ ജീവിച്ചിരിക്കുമ്പോ എന്റെ അളിയനെ അപവാദം കേൾപ്പിക്കാൻ ഞാൻ സമ്മതിക്കില്ല. അല്ലളിയ, ഇല്ലളിയ, അളിയനെ ഈ അളിയൻ അപവാദങ്ങൾക്ക് വിട്ടുകൊടുക്കില്ല കേട്ടോ. ആരുടെ ബാത്റൂമിൽ കഥകൊണ്ട് കൊണ്ടുപോ. ഈ കാട്ടുപോത്തിന് എന്റെ ചേച്ചി പിടിച്ചെടുത്ത് അച്ഛനെ പറഞ്ഞാൽ മതിയല്ലേ. ഓരോ അളിയൻ.